ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴ കളക്ടറായി നിയമിച്ചതിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശ്രീറാം വെങ്കിട്ടരാമൻ മദ്യലഹരിയിൽ ഓടിച്ച വാഹനമിടിച്ച് മരണമടഞ്ഞ മാധ്യമപ്രവർത്തകനായ കെ എം ബഷീർ നമ്മുടെ എല്ലാം സുഹൃത്താണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ സർക്കാർ സർവീസിന്റെ ഭാഗമായി ഇരിക്കുന്ന ഒരാൾ ഓരോ ഘട്ടത്തിലും ഓരോ ചുമതലകൾ വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ബഷീറിന്റെ കേസിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിട്ടില്ല. കൂടുതൽ ശക്തമായ നടപടികൾ മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. ഇനിയും അത് തുടരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് വ്യവസായ രംഗത്ത് ഗണ്യമായ പുരോഗതി ഉണ്ടായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം വ്യവസായ സൌഹൃദ സംസ്ഥാനമായി മാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. 7,000 കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനം ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞു. കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുക എന്നതാണ് സർക്കാരിന്റെ നയമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃത ബംഗ്ലാദേശ് കുടിയേറ്റക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട കേന്ദ്രം. ഇന്ത്യയിൽ താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിന് ത്വരിത നടപടികൾ സ്വീകരിക്കണമെന്നും സംസ്ഥാന സർക്കാരുകളോട് കേന്ദ്രം നിർദ്ദേശിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടെ വ്യാജ ഇന്ത്യൻ രേഖകൾ ഉപയോഗിച്ച് കടന്നുകയറിയ 2,399 ബംഗ്ലാദേശി പൌരന്മാരെ പിടികൂടിയതായി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. പ്രതിരോധ ഉൽപാദന മേഖലയിൽ സ്വാശ്രയത്തിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിന് ഉത്തേജനം നൽകിക്കൊണ്ട് സായുധ ഡ്രോണുകൾ, കാർബൈനുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ എന്നിവയുൾപ്പെടെ 28,732 കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങാൻ ഇന്ത്യ അനുമതി നൽകി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സിനിമകൾ ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കർശന നിർദ്ദേശവുമായി തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോഗ്. മോഹൻലാൽ ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ചേംബറിൽ രജിസ്റ്റർ ചെയ്ത സിനിമകൾ ഒ ടി ടിക്ക് നൽകുന്ന പക്ഷം തുടർന്നു വരുന്ന സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്യില്ലെന്ന് ഫിയോഗ് വ്യക്തമാക്കി. മോഹൻലാലിന്റെ കഴിഞ്ഞ ഏതാനും ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ആയിരുന്നുവെന്നും അദ്ദേഹത്തിന് അത് തന്നെ തുടരാമെന്നും ഫിയോഗ് പ്രസിഡന്റ് വിജയകുമാർ വ്യക്തമാക്കി. വിജയ് സേതുപതിയും നിത്യാമേനോനും ഒന്നിക്കുന്ന മലയാള ചിത്രം 19-1A ഒടുവിൽ റിലീസിന് ഒരുങ്ങുകയാണ്. ഇന്ദു വിയ സംവിധാനം ചെയ്യുന്ന ചിത്രം ലോക്ഡൌണിന് ശേഷം 2020 അതിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ നേരിട്ട് ജൂലൈ 29 റിലീസ് ചെയ്യും. ഇപ്പോൾ സിനിമയിലെ പുതിയ പ്രൊമോ പുറത്തിറങ്ങി. സിനിമയിലെ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നിത്യാമേനോൻ. ഞാൻ അത് ശരിക്കും ആസ്വദിച്ചിരുന്നു എന്ന് നിത്യാമേനോൻ പറഞ്ഞു.